ഹായ് ഫ്രണ്ട്സ്, ഈസി ഫോർ ടെക് എന്ന യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മളിന്നിവിടെ വന്നിരിക്കുന്നത് നമ്മുടെ സൈക്കിൾ റിസ്റ്റോറേഷൻ്റെ പാർട്ട് 2 ആയിട്ടാണ്. അപ്പോൾ നിങ്ങൾ സൈക്കിൾ റിസ്റ്റോറേഷൻ്റെ പാർട്ട് 1 കണ്ടില്ലെങ്കിൽ നമ്മുടെ ഡിസ്ക്രിപ്ഷനിൽ കയറി നോക്കുക. അപ്പോൾ പാർട്ട് 1ൻ്റെ ലിങ്ക് ഉണ്ടാവും. അപ്പോൾ നിങ്ങൾ ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്തുള്ള ബെല്ലൈക്കൻ ക്ലിക്ക് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് എന്തായാലും ചെയ്യുക, മറക്കാണ്ട് ചെയ്യുക. അപ്പോൾ നമുക്ക് സൈക്കിളിൻ്റെ റീസ്റ്റോറേഷനിലേക്ക് കിടക്കാം, പാർട്ട് 2ലേക്ക് കിടക്കാം. അപ്പം നമ്മളിപ്പോൾ ഒരു ബ്ലാക്ക് പെയിൻ്റാണ് ഇവിടെ എടുത്തിരിക്കുന്നത് സൈക്കിളിന് അടിക്കാൻ വേണ്ടി. നമ്മളിപ്പോൾ സൈക്കിളിന് ഇപ്പോൾ ഫുൾ ബ്ലാക്ക് അടിക്കാൻ വേണ്ടിയാണ്. അപ്പോൾ ഈ സൈക്കിളിൻ്റെ എല്ലാ പാർട്സും അയച്ചു വെച്ചിട്ടുണ്ട്. ഇത് നമ്മൾ നേരത്തെ വൃത്തിയാക്കിയതാണ്. അപ്പം നമ്മളിപ്പോൾ ഈ പെയിൻറ്റ് നല്ല ബ്രഷിലെടുത്തിട്ട് നല്ല വൃത്തിയിൽ അടിച്ച് കൊടുക്കുന്നുണ്ട്. ഇപ്പം കറുത്ത പെയിൻ്റാണ്. ആ പെയിൻറ്റ് നല്ല വൃത്തിയിൽ അടിച്ചു കൊടുക്കണം. അത് ബ്രഷ് എടുത്തിട്ട് നമ്മൾ ബ്രഷും കൊണ്ട് അടിക്കുന്നെങ്കിൽ നല്ല വൃത്തിയിൽ വലിച്ച് ഇട്ട് കൊടുത്താൽ നല്ല വൃത്തിയായിട്ട് വരും. അല്ലാണ്ട് നമ്മൾ ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും ആക്കി അടിച്ചാൽ അത് റെഡിയാവില്ല. അതിൽ നിറച്ചും വര വീണ് കിടക്കും. അതുകൊണ്ട് അത് വൃത്തിയാക്കി അടിക്കുമ്പോൾ അത് ശരിക്കും നന്നായിട്ട് വലിച്ച് കൊടുത്താൽ സംഭവം വരയൊന്നും വീഴാണ്ട് നല്ല വൃത്തിയായിട്ട് കിട്ടും. പിന്നെ പൊടിയൊന്നും തെറിക്കാണ്ട് നോക്കുക, പൊടിയോ മണ്ണോ ഒന്നും തെറിക്കാണ്ട് നോക്കുക. മണ്ണൊക്കെ തെറിച്ചാൽ അവിടെ വൃത്തികേടായിരിക്കും. അപ്പം കട്ടി കുറച്ച് പെയിൻ്റ് എടുത്ത് അടിക്കുക. അപ്പം അല്ലെങ്കിൽ ഒലിച്ചിറങ്ങാൻ ചാൻസ് ഉണ്ട്. കുറച്ച് പെയിൻ്റ് എടുത്ത് അടിക്കാവുള്ളൂ. അധികം പെയിൻ്റ് എടുത്ത് അടിച്ചാൽ ഒലിച്ചിറങ്ങിയായിട്ട് ഒരു പാടായിട്ട് കിടക്കും. അപ്പോൾ ഈ പെയിൻറ്റ് കുറച്ചെടുത്ത് നല്ല വൃത്തിയിൽ അടിക്കുക. എല്ലാ സ്ഥലങ്ങളിലും നല്ല വൃത്തിയിൽ പെയിൻ്റ് അടിക്കുക. ചെറിയ പാർട്സൊക്കെ ആണെങ്കിലും നല്ല വൃത്തിയിൽ അടിക്കുക. ഒട്ടും മണ്ണൊന്നും പാടില്ല, മണ്ണോ പൊടിയൊന്നും പാടില്ല. ഇത് അടിക്കുന്നതിന് മുമ്പ് വേണമെങ്കിൽ ഒരു തുണി എടുത്ത് തൂത്തിട്ട് അടിക്കാം. അപ്പോൾ എല്ലാ സൈഡും ഇപ്പോൾ ഇപ്പുറത്തെ സൈഡ് അടിക്കുവാണെങ്കിൽ അപ്പുറത്തെ സൈഡിൽ കുറച്ച് ഒലിച്ച് വന്നിട്ടുണ്ടാവും. അപ്പം നിങ്ങൾ ആ അപ്പുറത്തെ സൈഡ് ഒലിച്ചത് ഉറയ്ക്കുന്നതിന് മുമ്പ് തന്നെ അപ്പുറത്തെ സൈഡ് അടിക്കുക. അപ്പോൾ എല്ലാ സ്ഥലവും നല്ല വൃത്തിയായിട്ട് അടിക്കുക. ഇപ്പോൾ വലിച്ച് വിട്ടാൽ മതി ബ്രഷ്. വേണമെങ്കിൽ നിങ്ങൾക്ക് സ്പ്രേ ക്യാൻ ഉപയോഗിച്ച് ചെയ്യാവുന്നതാണ്. സ്പ്രേ പെയിൻറ്റ് വാങ്ങിയിട്ട് അടിക്കാവുന്നതാണ്. സ്പ്രേ പെയിൻറ്റ് കുറച്ച് കോസ്റ്റ്ലിയാണ്. പിന്നെ അടിക്കാൻ അറിയാത്തവരടിച്ചാൽ അത് ഒഴുകി പോകും. എൻ്റെ അഭിപ്രായത്തിൽ സ്പ്രേ പെയിൻറ്റ് ഇങ്ങനെ ബ്ലാക്കൊക്കെ അടിക്കുന്നെങ്കിൽ സ്പ്രേ പെയിൻറ്റിനേക്കാളും നല്ലത് ഇതേപോലത്തെ ഒരു പെയിൻറ്റ് വാങ്ങിയിട്ട് ബ്രഷ് വെച്ച് നല്ല വൃത്തിയിൽ അടിക്കുന്നതായിരിക്കും. അപ്പം എല്ലാ പോർഷനും നല്ല വൃത്തിയിൽ അടിക്കുക. നമ്മൾ ബാക്കിലെ കമ്പിയിലേക്കൊക്കെയാണ് പെയിൻ്റ് അടിക്കുന്നത്. എല്ലാ സ്ഥലങ്ങളിലും നല്ല കുറച്ച് പെയിൻ്റ് എടുത്തിട്ട് നല്ല വൃത്തിയിൽ അടിച്ചു വിടുക. ഈ പെയിൻറ്റ് നല്ല വൃത്തിയിൽ അടിച്ചില്ലെങ്കിൽ നമ്മൾ വണ്ടിക്കൊരു ലുക്ക് ഉണ്ടാവില്ല, സൈക്കിളിനൊരു ലുക്ക് ഉണ്ടാവില്ല കാണാൻ. അപ്പോൾ ഇത് നല്ല വൃത്തിയിൽ അടിച്ച് കഴിഞ്ഞാൽ വലിയ പ്രശ്നമൊന്നുമില്ല, നല്ല അടിപൊളിയായിരിക്കും കാണാൻ, നല്ല തിളങ്ങും സൈക്കിള്. അപ്പോൾ ഇത് നല്ല വൃത്തിയിൽ അടിക്കുക, മാക്സിമം നല്ല വൃത്തിയാക്കി അടിക്കുക. എല്ലാ സ്ഥലങ്ങളിലും അടിക്കുക. ഇതേപോലെ ഉള്ള സ്ഥലങ്ങളൊന്നും മിസ്സാക്കാണ്ട് എല്ലാ സ്ഥലങ്ങളും അടിക്കുക. ഇപ്പോൾ നമ്മൾ ഹാൻഡിലാണ് അടിക്കുന്നത്. ഹാൻഡിലൊക്കെ അടിക്കുമ്പോൾ ലേശം പെയിൻ്റ് എടുത്താൽ മതി, പെയിൻ്റ് എടുത്ത് അടിക്കുക. പിന്നെ ഈ നെറ്റിൻ്റെ അവിടെയൊന്നും അധികം പെയിൻ്റ് ആക്കാണ്ടിരിക്കുക. നെറ്റിൻ്റെ അവിടെയൊക്കെ പെയിൻറ്റ് അധികമാണെങ്കിൽ അതൊക്കെ ഒന്ന് തൂത്തെടുക്കുക. നെറ്റിൻ്റെ അവിടെ പെയിൻറ്റ് അധികം വന്നാൽ നമ്മൾക്ക് പിന്നെ അത് ഊരാൻ കുറച്ച് പാടായിരിക്കും. ഇപ്പോൾ നമ്മൾ പെയിൻ്റൊക്കെ അടിച്ച് നല്ല വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. പെയിൻ്റൊക്കെ അടിച്ച് നമ്മളിപ്പോൾ ഇത് ഉണങ്ങാൻ വെച്ചിട്ടുണ്ട്. ഇപ്പോൾ വൃത്തിയായിട്ട് നമ്മൾ പെയിൻ്റൊക്കെ അടിച്ചിട്ടുണ്ട്. വലിയ ഒലിക്കോ അങ്ങനെയൊന്നും ഇല്ലാണ്ട് നല്ല വൃത്തിയാക്കി പെയിൻ്റ് അടിച്ച് വെച്ചിട്ടുണ്ട്. അപ്പം ഇതിപ്പോൾ നല്ല വൃത്തിയാക്കി പെയിൻ്റ് അടിച്ച് വെച്ചേക്കുന്ന ഒരു വീഡിയോ ആണ് ഞാനിപ്പോൾ കാണിക്കുന്നത്. നമ്മളെല്ലാ പോർഷനും ഒഴിവാക്കാണ്ട് നല്ല വൃത്തിയായിട്ട് അടിച്ചിട്ടുണ്ട്. ഇനി അടുത്തതെന്ന് പറയുന്നത് നമ്മുടെ സ്റ്റിക്കർ ഒട്ടിക്കലാണ്. സ്റ്റിക്കർ ഒട്ടിക്കൽ വർക്കാണ് ഇനി ചെയ്യുന്നത്. അപ്പോൾ ഞാൻ ഇവിടെ ഫ്ലൂറസൻ്റ് യെല്ലോ ആയിട്ടുള്ള ഒരു സ്റ്റിക്കർ എടുത്തിട്ടുണ്ട്. ആ സ്റ്റിക്കർ ഇങ്ങനെ ഒട്ടിച്ച് അതിൽ നല്ല വൃത്തിയായിട്ട് ഒട്ടിക്കുക. ഒരു എയറും വരാണ്ട് നല്ല വൃത്തിയായിട്ട് സ്റ്റിക്കർ ഒട്ടിക്കുക. ആ സ്റ്റിക്കർ ഒട്ടിച്ചിട്ട് അതിൻ്റെ സൈഡ് ഇങ്ങനെ ഒരു ഡിസൈൻ ആക്കിയിട്ട് ഇങ്ങനെ ഒരു ബ്ലേഡ് വെച്ച് സൈഡ് ഡിസൈൻ ആക്കിയിട്ട് ഇങ്ങനെ പതുക്കെ കീറിയെടുക്കുക. ആ സ്റ്റിക്കർ ഒട്ടിക്കുമ്പോൾ നമ്മുടെ സൈക്കിളിൻ്റെ ഒരു ഇത് തന്നെ പെയിൻറ്റ് തന്നെ മാറി വേറെ ലെവലാകും. അപ്പോൾ ആ സ്റ്റിക്കർ നല്ല വൃത്തിയായിട്ട് ഒട്ടിക്കുക. സ്റ്റിക്കർ നല്ല വൃത്തിയായിട്ട് എവിടെ അങ്ങനെ എയർ വരാണ്ട് എല്ലായിടവും നല്ല വൃത്തിയായിട്ട് ഒട്ടിക്കുക. അങ്ങനെ ഒട്ടിച്ചില്ലെങ്കിൽ നല്ല വൃത്തിയായിട്ട് ഒട്ടിച്ചില്ലെങ്കിൽ ഇത് പറഞ്ഞു പോകും. അപ്പം ഈ സ്റ്റിക്കർ ഒട്ടിക്കുന്നതിന് മുമ്പ് അവിടെ ഒരു ഇതും പാടില്ല, ഒരു എണ്ണമഴക്കോ അങ്ങനത്തെ ഒരു സാധനം പാടില്ല, അല്ലെങ്കിൽ സ്റ്റിക്കർ അവിടെ ഇരിക്കില്ല. ഇപ്പോൾ അപ്പുറത്തെ സൈഡാണ് സ്റ്റിക്കർ ഒട്ടിക്കുന്നത്. ഇപ്പുറത്തെ സൈഡ് സ്റ്റിക്കർ ഒട്ടിക്കുമ്പോഴും അതേപോലെ തന്നെ അതിൻ്റെ ഈ നമ്മൾ നേരത്തെ ഒട്ടിച്ച സൈഡിലെ അത്രയും നീളത്തിലാണ് ഇപ്പുറം ഒട്ടിക്കേണ്ടത്. പിന്നെ ഞാൻ ഫ്രണ്ടിൽ കുറച്ച് ഭാഗത്ത് സ്റ്റിക്കർ ഒട്ടിച്ചിട്ടുണ്ട്. പിന്നെ ഞാനിവിടെ കേബിളിൽ കൂടെ കുറച്ച് സ്റ്റിക്കർ ഒട്ടിച്ചിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെ കുറേ ഭാഗങ്ങളിൽ ഞാനിപ്പോൾ സ്റ്റിക്കർ വർക്ക് ചെയ്തിട്ടുണ്ട്. ഇതിൻ്റെ മേലെ കൂടെയും അങ്ങനെ കുറേ
ഇപ്പോൾ നമ്മുടെ ഇതിൻ്റെ സ്റ്റിക്കർ വർക്കൊക്കെ ഓൾറൗണ്ട് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഈ സ്റ്റിക്കറൊക്കെ നല്ല വൃത്തിക്ക് നമ്മളിവിടെ അടിച്ച് വെച്ചിട്ടുണ്ട് സൈക്കിളിൽ. ഇപ്പോൾ എല്ലാ ഭാഗങ്ങളൊക്കെ ആണെങ്കിലും സൈക്കിളിൽ നല്ല വൃത്തിയാക്കി സ്റ്റിക്കറൊക്കെ ഒട്ടിച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ സ്റ്റിക്കർ വർക്ക് ഏറെക്കുറെ കഴിഞ്ഞു. ഇനി വേണമെങ്കിൽ നമുക്ക് ചേർക്കാവുന്നതാണ് കുറേയും കൂടെ സ്റ്റിക്കർ. അപ്പം ഇവിടെ നമുക്ക് ഒരു സ്റ്റിക്കറും കൂടെ അടിക്കാനുണ്ട്. അപ്പോൾ ഏറെക്കുറെ കഴിഞ്ഞു. അപ്പോൾ ഇതിൻ്റെ അടുത്ത പാർട്ട് വരുന്നുണ്ട്. 3-ാം പാർട്ടിലുള്ള സ്റ്റിക്കർ വർക്ക് എല്ലാം കഴിഞ്ഞ് ബിൽഡ് ചെയ്യുന്നതാണ്. അപ്പോൾ അടുത്ത വീഡിയോയാണ് 3-ാം പാർട്ട്. 3-ാം പാർട്ടിൽ ഇതിന് ടയറൊക്കെ ഇട്ട് സൈക്കിൾ നല്ല സെറ്റപ്പാക്കി ഇറക്കുന്നതാണ്. അപ്പോൾ എല്ലാവരും 3-ാം പാർട്ടിന് വേണ്ടി കാത്തിരിക്കുക. നമ്മൾ അടുത്ത് തന്നെ 3-ാം പാർട്ട് ഇടുന്നതാണ്. അപ്പം എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇപ്പം ഇതിൻ്റെ ബിൽഡിങ്ങിൻ്റെ വീഡിയോ അടുത്ത് വരുന്നതാണ്.